श्रीराधा कृष्णपादां सविनलितां श्रीविशाखानिलां हे कृष्ण करुणा सिन्धु दीनबन्धुपदे गोपेश गोपिका कान्ता राधा कान्ता नमस्ते तप्तकाञ्चन गौरांगी श्रीराधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्यश्च पतितानां पावनेभ्यो वैष्णवेभ्यो पञ्चतत्त्वात्मकं कृष्णं भक्तरूपासुरूपकं भक्तावतारं भक्ताख्यां नमामि भक्तिशक्तिं नित्यानन्दमहं नौमि सर्वानन्दकरं परं हरिनाम देवम् अवधूतशिरोमणि नमो महावदिन्याय कृष्णप्रेमप्रदाय दे कृष्णाय कृष्णचैतन्यानाम्ने नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन्निधि नामिने नमस्ते सरस्वती देवी गौरवाणि प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणी जय श्री कृष्ण चैतन्य प्रभु नित्यानंद प्रिय द्वैत गदाधरा श्रीवासादि गौर भक्त वृंद हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे गुरुवे गौरचंद्राय राधिकाय दत्ताये कृष्णाय कृष्ण भक्ताय भक्ताय कृष्ण प्रभुपाद की जय गुरु महाराज की जय निताय गुरु मदेक बंधु मत्संगिन मद्गुरु मन्महादना अन्यष्टारक मद्भाग्या मदानंदा नमोस्तुते रुद्राज ശ്രീമദ്ഭാഗവതം ചതുസ്കന്ധം 8-ാം അധ്യായം ശ്ലോകം 45. ഓം നമോ ഭഗവതേ വാസുദേവായ പ്രസാദാഭിമുഖം ശശ്വത് പ്രസന്നാവദനേഷണം സുനാസം സുപ്രുവം ചാരു കപോലം സുരസുന്ദരം. പ്രസാദാഭിമുഖം ശശ്വത് പ്രസന്നാവദനേഷണം സുനാസം സുപ്രുവം ചാരു കപോലം സുരസുന്ദരം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഓം നമോ ഭഗവതേ വാസുദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ പ്രസാദാഭിമുഖം ശശ്വത് പ്രസന്നാവദനേഷണം സുനാസം സുപ്രഭം ചാരു കപോലം സുരസുന്ദരം. പ്രസാദാഭിമുഖം ശശ്വത് പ്രസന്നാവദനേഷണം പ്രസന്നവദനേക്ഷണം സുനാസം സുപ്രഭം ചാരു കപോലം സുരസുന്ദരം. ഹരേ കൃഷ്ണ. ഓക്കെ, നേരത്തെ ഭഗവാന്റെ രൂപത്തെ ആരാധിക്കുവാനായിട്ട് പറഞ്ഞല്ലേ, അപ്പൊ അവന് ഭഗവാന്റെ ഈ സൗന്ദര്യത്തെ കുറിച്ച് പറയുന്നതാണ് ഈ ശ്ലോകമൊക്കെ. ഒരാളെ ചൊല്ലിക്കും. മാലതി മാതാജി ചൊല്ലിക്കും. മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കും. ഓം നമോ ഭഗവതേ വാസുദേവായ പ്രസാദാഭിമുഖം ശശ്വത് പ്രസന്നവദനേക്ഷണം സുനാസം സുബ്രുവം ചാരു കപോലം സുരസുന്ദരം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രാജിമാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ പ്രസാദാഭിമുഖം ശശ്വത് പ്രസന്നവദനേക്ഷണം സുനാസം സുബ്രുവം ചാരു കപോലം സുരസുന്ദരം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സുവർണപ്രഭ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ പ്രസാദാഭിമുഖം ശശ്വത് പ്രസന്നവദനേക്ഷണം സുനാസം സുഭ്രുവം ചാരു കപോലം സുരസുന്ദരം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയനാണ് മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ പ്രസാദാഭിമുഖം ശശ്വത് പ്രസന്നവദനേക്ഷണം സുനാസം സുഭ്രുവം ചാരു കപോലം സുരസുന്ദരം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശ്രീദേവി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ പ്രസാദാഭിമുഖം ശശ്വത് പ്രസന്നവദനേക്ഷണം
സുനാസം സുഭ്രുവം ചാരു കപോലം സുരസുന്ദരം. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. അംബിക കേശവി ദേവദാസ് മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രസാദാഭിമുഖം ശശ്വത് പ്രസന്നവദനേ ക്ഷണം സുനാസം സുഭ്രുവം ചാരു കപോലം സുരസുന്ദരം. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. നിർമ്മല മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രസാദാഭിമുഖം ശശ്വത് പ്രസന്നവദനേ ക്ഷണം സുനാസം സുഭ്രുവം ചാരു കപോലം സുരസുന്ദരം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പത്മകുമാരി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജേ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രസാദാഭിമുഖം ശശ്വത് പ്രസന്നവദനേ ക്ഷണം സുനാസം സുപ്രഭം ചാരു കപോലം സുരസുന്ദരം. ഹരേ കൃഷ്ണ പ്രഭുജേ. ഹരേ കൃഷ്ണ. പത്മകുമാരി രാമേന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രസാദാഭിമുഖം ശശ്വത് പ്രസന്നവദനേ ക്ഷണം സുനാസം സുബ്രുവം ചാരു കപോലം സുരസുന്ദരം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രമണി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രസാദാഭിമുഖം ശശ്വത് പ്രസന്നവദനേ ക്ഷണം സുനാസം സുഭ്രുവം ചാരു കപോലം സുരസുന്ദരം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സീതാരാമനുണ്ണി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രസാദാഭിമുഖം ശശ്വത് പ്രസന്നവദനേ ക്ഷണം സുനാസനം സുഭ്രുവം ചാരു കപോല സുരസുന്ദരം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സിന്ധു സി കെ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രസാദാഭിമുഖം ശശ്വത് പ്രസന്നവദനേ ക്ഷണം സുനാശം സുഭ്രുവം ചാരു കപോലം സുരസുന്ദരം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. തങ്കമണി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രസാദാഭിമുഖം ശശ്വത് പ്രസന്നവദനേ ക്ഷണം സുനാസം സുഭ്രുവം ചാരു കപോലം സുരസുന്ദരം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. തനുപ്രതി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രസാദാഭിമുഖം ശശ്വത് പ്രസന്നവദനേ ക്ഷണം സുനാസം സുഭ്രുവം ചാരു കപോലം സുരസുന്ദരം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ധനലക്ഷ്മി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രസാദാഭിമുഖം ശശ്വത് പ്രസന്നവദനേ ക്ഷണം സുനാസം സുഭ്രുവം ചാരു കപോലം സുരസുന്ദരം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാരദജി നമ്പൂതിരി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രസാദാഭിമുഖം ശശ്വത് പ്രസന്നവദനേ ക്ഷണം സുനാസം സുഭ്രുവം ചാരു കപോലം സുരസുന്ദരം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശോഭ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രസാദാഭിമുഖം ശശ്വത് പ്രസന്നവദനേ ക്ഷണം സുനാസം സുഭ്രുവം ചാരു കപോലം സുരസുന്ദരം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വസന്ത മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രസാദാഭിമുഖം ശശ്വത് പ്രസന്നവദനേ ക്ഷണം സുനാസം സുഭ്രുവം ചാരു കപോലം സുരസുന്ദരം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗീതാട്ടി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. അനുജകുമാരി മാതാജി ചൊല്ലിക്കൊള്ളു.
ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രസാദാഭിമുഖം ശശ്വത് പ്രസന്നവദനേ ക്ഷണം സുനാസം സുബ്രവം ചാരു കപോലം സുരസുന്ദരം. ഹരേ കൃഷ്ണ പ്രഭുജി. കൃഷ്ണ വിഷ്ണുപ്രേമിനെ ഹരേ കൃഷ്ണ പ്രഭുജി, പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രസാദാഭിമുഖം ശശ്വത് പ്രസന്നവദനേ ക്ഷണം സുനാസം സുഭ്രുവം ചാരു കപോലം സുരസുന്ദരം. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ഗീതാ കൃഷ്ണവാണി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാം പ്രഭുജി. ഓം ഹരേ നമോ ഭഗവതി വാസുദേവായ. പ്രസാദവിമുഖം ശശ്വത് പ്രസന്നവദനേ ക്ഷണം സുനാസം സുബ്രവം ചാരു കപോലം സുരസുന്ദരം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സാവിത്രി ദേവദാസ്. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം പ്രഭുജി. ഹരേ ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രസാദാഭിമുഖം ശശ്വത് പ്രസന്നവദനേ ക്ഷണം സുനാസം സുബ്രുവം ചാരു കപോലം സുരസുന്ദരം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗീതാട്ടി മാതാജി ഇപ്പൊ ചൊല്ലാൻ പറ്റുമോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എനിക്ക് ഇപ്പഴേ ഓപ്ഷൻ തന്നെ വന്നുള്ളൂ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. കേൾക്കാൻ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രസാദാഭിമുഖം ശശ്വത് പ്രസന്നവദനേ ക്ഷണം സുനാസം സുഭ്രുവം ചാരു കപോലം സുരസുന്ദരം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വത്സലാപര മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രസാദാഭിമുഖം ശശ്വത് പ്രസന്നവദനേ ക്ഷണം സുനാസം സുഭ്രുവം ചാരു കപോലം സുരസുന്ദരം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗീതാസി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രസാദാഭിമുഖം ശശ്വത് പ്രസന്നവദനേ ക്ഷണം സുനാസം സുഭ്രുവം ചാരു കപോലം സുരസുന്ദരം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഭാരതീയ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രസാദാഭിമുഖം ശശ്വത് പ്രസന്നവദനേ ക്ഷണം സുനാസം സുഭ്രുവം ചാരു കപോലം സുരസുന്ദരം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ആതിര മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രസാദാഭിമുഖം ശശ്വത് പ്രസന്നവദനേ ക്ഷണം സുനാസം സുഭ്രുവം ചാരു കപോലം സുരസുന്ദരം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സലജാജി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രസാദാഭിമുഖം ശശ്വത് പ്രസന്നവദനേ ക്ഷണം സുനാസം സുഭ്രുവം ചാരു കപോലം സുരസുന്ദരം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശോഭ പ്രദീപ് മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രസാദാഭിമുഖം ശശ്വത് പ്രസന്നവദനേ ക്ഷണം സുനാസം സുഭ്രുവം ചാരു കപോലം സുരസുന്ദരം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ, നമുക്ക് ഇതിന്റെ വിവർത്തന ഭാഗം നോക്കാം. പ്രസാദാഭിമുഖം അകാരണമായ കാരുണ്യം ചെയ്യാൻ സദാ സന്നദ്ധനായിരിക്കുക. ശശ്വത് എപ്പോഴും പ്രസന്ന പ്രസാദം നിറഞ്ഞ വദനാമുഖം വീക്ഷണം ദർശനം സുനാസം വളരെ മനോഹരമായി നിർമ്മിക്കപ്പെട്ടിട്ടുള്ള നാസിക സുഭ്രുവം വളരെ മനോഹരമായി നിർമ്മിക്കപ്പെട്ടിട്ടുള്ള കൺപുരികങ്ങൾ ചാരു സുന്ദരമായ കപോലം നെറ്റി സുരാദേവന്മാർ സുന്ദരം കാണാൻ ചന്തമുള്ള. വർത്തനം ഭാവാർത്ഥം ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് ജയ്. ഇവിടെ ഭഗവാന്റെ രൂപവർണ്ണന നടത്തിയിരിക്കുന്നു. ഭഗവാന്റെ മുഖം ശാശ്വതമായി വളരെ സുന്ദരവും അദ്ദേഹത്തിന്റെ മനോഭാവം വളരെ പ്രസാദാത്മകവുമാണ്. അദ്ദേഹത്തെ ദർശിക്കുന്ന ഭക്തന്മാരുടെ മുന്നിൽ ഒരിക്കലും അദ്ദേഹം അപ്രസന്നമായ മുഖത്തോടെ പ്രത്യക്ഷപ്പെടാറില്ല. അവരെ അനുഗ്രഹിക്കുവാൻ അദ്ദേഹം സദാ സന്നദ്ധനുമായിരിക്കും. അദ്ദേഹത്തിന്റെ കണ്ണുകളും മഷി എഴുതി അലങ്കരിച്ച കൺപുരികങ്ങളും ഉയർന്ന നാസികയും വിശാലമായ നെറ്റിയും എല്ലാം അതിസുന്ദരങ്ങളാണ്. എല്ലാ ദേവന്മാരെക്കാളും സുന്ദരനാണ് അദ്ദേഹം. ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ്. ഭഗവാന്റെ രൂപത്തെ ഒരുവനെ എങ്ങനെ ധ്യാനിക്കാമെന്ന് ഈ ശ്ലോകം വളരെ വ്യക്തമായി വിശദീകരിച്ചു.
അവ്യക്തിഗത ധ്യാനം ആധുനിക കാലത്തെ ഒരു വ്യാജ സങ്കല്പമോ കണ്ടുപിടുത്തമോ ആണ്. അവ്യക്തിഗത ധ്യാനം ഒരു വൈദിക സാഹിത്യത്തിലും ശുപാർശ ചെയ്യപ്പെട്ടിട്ടില്ല. ഭഗവത്ഗീതയിൽ ധ്യാനത്തെ പരാമർശിക്കുന്നിടത്ത് എന്നെ സംബന്ധിച്ച് എന്ന അർത്ഥം വരുന്ന മത്പര എന്ന പദം ഉപയോഗിച്ചു. ഏത് വിഷ്ണു രൂപവും ഭഗവാൻ കൃഷ്ണനെ സംബന്ധിക്കുന്നതാണ്. കാരണം യഥാർത്ഥ വിഷ്ണു രൂപം ഭഗവാൻ കൃഷ്ണന്റേതാണ്. ചിലർ ചില സമയങ്ങളിൽ അവ്യക്തിഗത ബ്രഹ്മത്തെ ധ്യാനിക്കാറുണ്ട്. ഭഗവത്ഗീത അവ്യക്തിഗത ബ്രഹ്മത്തെ അവ്യക്ത അഥവാ ആവിഷ്കൃതമാവാത്തത് അല്ലെങ്കിൽ വ്യക്തിഗത രൂപമില്ലാത്തത് എന്ന് വ്യാഖ്യാനിക്കും. പക്ഷേ വ്യക്തിരൂപമില്ലാത്ത ബ്രഹ്മത്തിൽ മനസ്സ് ഏകാഗ്രമാക്കുക ദുഷ്കരമാകയാൽ അത്തരത്തിലുള്ള ധ്യാനം ഒരുവന് പിന്തുടരാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കുമെന്ന് ഭഗവാൻ സ്വയം വ്യക്തമാക്കിയിട്ടുണ്ട്. ധ്രുവ രാജാവിന്റെ ധ്യാനവുമായി ബന്ധപ്പെടുത്തി ഇവിടെ വിവരിച്ചിട്ടുള്ള ഭഗവത് രൂപത്തിൽ ഒരുവൻ അവന്റെ മനസ്സിനെ ഏകാഗ്രമാക്കണം. ധ്രുവ രാജാവ് ഈ വിധത്തിലുള്ള ധ്യാനം പരിപൂർണമാക്കിയതും അദ്ദേഹത്തിന്റെ യോഗാനുഷ്ഠാനം വിജയപ്രദമായതും അടുത്തു വരുന്ന ശ്ലോകങ്ങളുടെ വിവരണങ്ങളിൽ കാണാം. ശിവപ്രഭുപാദ. ഓം നമോ ഭഗവതേ വാസുദേവായ. തരുണം രമണീയാംഗമനൂനോഷ്ടേഷണാദരം പ്രണതാശ്രയണം നൃമ്ണം ശരണ്യം കരുണാർണവം. തരുണം രമണീയാംഗം അരുണോഷ്ടേഷണാദരം പ്രണതാശ്രയണം നൃമ്ണം ശരണ്യം കരുണാർണവം. നാരദമുനി തുറന്നു, ഭഗവാന്റെ രൂപം എപ്പോഴും യൗവനം തികഞ്ഞതാണ്. അദ്ദേഹത്തിന്റെ ശരീരത്തിലെ ഓരോ അംഗവും ഭാഗവും അന്യൂനമായി രൂപീകരിക്കപ്പെട്ടതാണ്. കണ്ണുകളും ചുണ്ടുകളും ഉദയാർക്കനെ പോലെ കരുണാപമാണ്. സമർപ്പിത ആത്മാക്കൾക്ക് അഭയം നൽകാൻ സർവദാ സന്നദ്ധനായ ഭഗവാനെ വീക്ഷിക്കുവാൻ ഭാഗ്യം ലഭിക്കുന്നവർക്ക് എല്ലാവിധത്തിലുള്ള സംതൃപ്തിയും അനുഭവപ്പെടും. സമർപ്പിത ആത്മാവിന്റെ ഗുരുവും യജമാനുമാകിയാൽ എല്ലാവിധത്തിലും അർഹനാണ് അദ്ദേഹം. എന്തുകൊണ്ടെന്നാൽ അദ്ദേഹം കാരുണ്യത്തിന്റെ കടലാകുന്നു. ഭക്തിവേദാന്ത സ്വാമി. ഓരോരുത്തരും തന്നെക്കാൾ ഉന്നതനായ ആരുടെയെങ്കിലും കീഴിലായിരിക്കേണ്ടതാണ്. നമ്മുടെ ജീവിതാവസ്ഥയുടെ പ്രകൃതം ആ വിധത്തിലാകും. ഇപ്പോൾ നാം ആർക്കെങ്കിലും ഒക്കെ അല്ലെങ്കിൽ എന്തിനെങ്കിലും ഒക്കെ കീഴിലാകാൻ ശ്രമിക്കുന്നു. സമൂഹത്തിന്, ദേശത്തിന്, കുടുംബത്തിന്, രാജ്യത്തിന്, സർക്കാരിന്, അങ്ങനെ പലതിനും. സമർപ്പണ പ്രക്രിയ അഥവാ കീഴടങ്ങൽ പ്രക്രിയ പണ്ടേ നിലവിലുള്ളതാണെങ്കിലും അത് പരിപൂർണമല്ല. എന്തുകൊണ്ടെന്നാൽ നാം കീഴടങ്ങുന്ന വ്യക്തി അല്ലെങ്കിൽ സ്ഥാപനം അപരിപൂർണവും നമ്മുടെ സമർപ്പണം കണ്ടതിനും കേട്ടതിനും ഒക്കെ അപ്പുറത്തുള്ള ബാഹ്യമായ ലക്ഷ്യങ്ങളോട് കൂടിയതുമാണ്. അത്തരത്തിലുള്ള സമർപ്പണവും അപരിപൂർണമാണ്. അങ്ങനെ വരുമ്പോൾ ഭൗതിക ലോകത്തിൽ ഒരുവനും ആരുടെയും സമർപ്പണം സ്വീകരിക്കുവാൻ അർഹനാകുന്നില്ല. അതേപോലെ ആരും ആർക്കും പൂർണ്ണമായി സമർപ്പിക്കുന്നുമില്ല. പക്ഷെ ഇവിടെ സമർപ്പണ പ്രക്രിയ സന്നദ്ധമാണ്. ഭഗവാൻ അത് സ്വീകരിക്കുവാൻ അർഹനുമാണ്. ഈ സമർപ്പണ പ്രക്രിയ ഒരു ജീവസത്ത ഭഗവാന്റെ യൗവനയുക്തമായ മനോഹര രൂപം ദർശിച്ചാൽ അപ്പോഴേ സംഭവിക്കുന്നു. നാരദമുനിയാൽ നൽകപ്പെട്ട വിവരണങ്ങൾ സാങ്കല്പികങ്ങളല്ല. ഭഗവാന്റെ രൂപം പാരമ്പര്യ സമ്പ്രദായത്തിലൂടെ മനസ്സിലാക്കണം. നമുക്ക് ഭഗവാന്റെ രൂപം സങ്കല്പിക്കാമെന്ന് മായാവാദ തത്വശാസ്ത്രക്കാർ പറയുന്നു. പക്ഷേ ഇവിടെ നാരദമുനി അപ്രകാരം പറയുന്നില്ല. മറിച്ച് അദ്ദേഹം ആധികാരിക സ്രോതസ്സുകളിൽ നിന്നുള്ള ഭഗവത് രൂപ വർണ്ണന നൽകുന്നു. വൈകുണ്ഠ ലോകത്ത് ചെന്ന് ഭഗവാനെ നേരിൽ ദർശിക്കുവാൻ കഴിവുള്ള അദ്ദേഹം സ്വയം ഒരു ആധികാരിക സ്രോതസ്സാണ്. അതിനാൽ ഭഗവാന്റെ ശാരീരിക സവിശേഷതയെ കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ വർണ്ണന ഒരിക്കലും സാങ്കല്പികമാവില്ല. ചില സമയങ്ങളിൽ ഞങ്ങളുടെ വിദ്യാർത്ഥികളെ ഭഗവാന്റെ ശാരീരിക പ്രത്യേകതകൾ വിവരിച്ച് കേൾപ്പിക്കുകയും അവർ അദ്ദേഹത്തിന്റെ ചിത്രങ്ങൾ രചിക്കുകയും ചെയ്യാറുണ്ട്. അവർ വരയ്ക്കുന്ന ചിത്രങ്ങൾ സാങ്കല്പികങ്ങളല്ല. നാരദമുനിയെ പോലുള്ള ആത്മീയ ഗുരു ഭഗവാനെ നേരിൽ ദർശിക്കുകയും വിവരണങ്ങൾ നൽകുകയും ചെയ്തതുപോലെ ഗുരുശിഷ്യ പാരമ്പര്യ പ്രകാരമാണ് ഭഗവാന്റെ വർണ്ണനകൾ നൽകുന്നത്. അതുകൊണ്ട് അത്തരം വിവരണങ്ങൾ അംഗീകരിക്കപ്പെടും. ആ വിവരണങ്ങൾ ചിത്രങ്ങളാക്കപ്പെട്ടാൽ അവ ഭാവനാ ചിത്രങ്ങളിലായിരിക്കും. प्रभुपाद की जय।
47-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീവത്സാംഗം ഘനശ്യാമം പുരുഷം വനമാലിനം ശംഖചക്രഗദാ പത്മേരഭിവ്യക്താ ചതുർഭുജം. ശ്രീവത്സാംഗം ഘനശ്യാമം പുരുഷം വനമാലിനം ശംഖചക്രഗദാ പത്മേരഭിവ്യക്താ ചതുർഭുജം. ഭാഗ്യദേവതയുടെ ഇരിപ്പിടമായ വർഷത്തിൽ ശ്രീമുദ്രയോടുകൂടി ശ്രീവത്സമുദ്രയോടുകൂടി കൂടിയവനെന്നും നീലക്കാർവർണ്ണനെന്നും കൂടുതലായി വിശേഷിക്കപ്പെട്ട ഭഗവാൻ ഒരു വ്യക്തിയും കഴുത്തിൽ പുഷ്പഹാരമണിഞ്ഞവനും ശാശ്വതമായ ചതുർഭുജനും ആ 4 കരങ്ങളുടെ ഓരോന്നും താഴത്തെ ഇടത് കൈ മുതൽ ശംഖ്, ചക്രം, ഗദാപത്മം എന്നിവകളോട് കൂടിയവനുമാകുന്നു. ഈ ശ്ലോകത്തിൽ കൊടുത്തിട്ടുള്ള പുരുഷം എന്ന പദം വളരെ അർത്ഥഗർഭമാണ്. അദ്ദേഹം എല്ലായ്പ്പോഴും പുരുഷനാണ്. ഭഗവാൻ സ്ത്രീ രൂപത്തിലുള്ള വ്യക്തിയല്ല. അതിനാൽ നിർവ്യക്തികവാദികൾ അദ്ദേഹത്തെ സ്ത്രീയായി ഭാവന ചെയ്തത് അവരുടെ തെറ്റിദ്ധാരണ നിമിത്തമാണ്. ഭഗവാൻ ആവശ്യമെങ്കിൽ സ്ത്രീ രൂപത്തിലും പ്രത്യക്ഷനാകുമെങ്കിലും അദ്ദേഹത്തിന്റെ ശാശ്വതമായ രൂപം കാരണം അദ്ദേഹം യഥാർത്ഥത്തിൽ പുരുഷനാണ്. ഭഗവാന്റെ സ്ത്രൈണമായ സവിശേഷതകൾ ഭാഗ്യദേവതയായ രാധാറാണി, സീത മുതലായവരിലൂടെ പ്രകടമാക്കും. ഈ ദേവതകളെല്ലാം ഭഗവാന്റെ സേവികമാരാണ്. വ്യക്തികവാദികൾ തെറ്റായി വിഭാവന ചെയ്യുന്നത് പോലെ അവർ പരമോന്നതരല്ല. ഭഗവാൻ കൃഷ്ണൻ അദ്ദേഹത്തിന്റെ നാരായണ രൂപത്തിൽ സദാ ചതുർഭുജനാണ്. കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ വെച്ച് അർജുനൻ അദ്ദേഹത്തിന് വിശ്വരൂപം ദർശനം കാംക്ഷിച്ചപ്പോൾ ഭഗവാൻ ഈ ചതുർഭുജ നാരായണ രൂപം ദർശിപ്പിക്കുകയുണ്ടായി. കൃഷ്ണൻ നാരായണന്റെ പ്രദർശിപ്പിക്കുകയുണ്ടായി. അർജുനൻ അദ്ദേഹത്തിന്റെ വിശ്വരൂപ ദർശനം കാംക്ഷിച്ചപ്പോൾ ഭഗവാൻ ഈ ചതുർഭുജ നാരായണ രൂപം പ്രദർശിപ്പിക്കുകയുണ്ടായി. കൃഷ്ണൻ നാരായണന്റെ ഒരു അവതാരമാണെന്ന് ചില ഭക്തന്മാർക്ക് അഭിപ്രായം. പക്ഷേ നാരായണൻ കൃഷ്ണന്റെ ഒരു ആവിഷ്കാരമാണെന്നത് ഭാഗവത സമ്പ്രദായം പറയുന്നു. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പ്രഭുപാദരിയോട് പറയുന്നത്, അല്ലെ? പലർക്കും ഒരു തെറ്റിദ്ധാരണയുണ്ട്, കൃഷ്ണൻ എന്ന് പറയുന്നത് വിഷ്ണുവിന്റെ ഒരു അവതാരമാണ്. അല്ല, പറയുന്നു നാരായണൻ എന്ന് പറയുന്നതാണ് കൃഷ്ണന്റെ ഒരു ആവിഷ്കാരം. ഭഗവാനിൽ നിന്നും ഉണ്ടായിട്ടുള്ള വിസ്തരണങ്ങളാണ് എല്ലാം, അല്ലെ? നമ്മൾ ചൈതന്യ ചരിതാമൃതത്തിലൊക്കെ പഠിക്കുന്നുണ്ടായി 24 വിസ്തരണങ്ങളെ കുറിച്ചിട്ടൊക്കെ. അപ്പൊ എല്ലാറ്റിന്റെയും ഉറവിടം എന്ന് പറയുന്നത് ഭഗവാനാണ്, അല്ലെ? അതുകൊണ്ടാണ് അർജുനന് ആദ്യം വിശ്വരൂപം കാണിച്ചു കൊടുത്തു, അല്ലെ? പിന്നീട് 4 കൈകളുടെ രൂപം കാണിച്ചു കൊടുത്തു. പിന്നീട് 2 കൈകളോട് കൂടിയുള്ള ശ്യാമസുന്ദര രൂപം കാണിച്ചു കൊടുക്കുകയും ഇത് ഈ 2 കൈകളുടെ രൂപം വളരെ ഭാഗ്യവാന്മാരായവർക്ക് മാത്രമേ ദർശനം ലഭിക്കുകയുള്ളൂ എന്ന് ഭഗവാൻ പറയുകയും ചെയ്തില്ല. അത് അത്ര എളുപ്പത്തില് ലഭിക്കുന്നതല്ല എന്നുള്ള കാര്യം. കൃഷ്ണൻ എന്ന് പറയുന്നത് അവതാരിയാണ്, അല്ലെ? അവതാരം, എല്ലാ അവതാരങ്ങളുടെയും സ്രോതസ്സാണ്, അവതാരിയാണ് കൃഷ്ണൻ എന്ന് പറയുന്നത്. നമുക്കറിയാം ദശാവതാര കീർത്തനം, അല്ലെ? അത് പ്രകാരമാണ് ദശാവതാരമൊക്കെ ഓരോരുത്തർ പറയുന്നത്. എന്നാൽ ആ ദശാവതാരത്തില് കൃഷ്ണനെ കുറിച്ച് പറയുന്നില്ല, അവതാരമായിട്ട് ഒരിക്കലും പറയുന്നില്ല. എല്ലാറ്റിന്റെയും സ്രോതസ്സായിട്ടാണ് അവിടെ പറയുന്നത്. കേശവധൃത മീനശരീര, കേശവധൃത കുർമ്മശരീര, കേശവധൃത നരഹരി രൂപ. കേശവൻ എന്ന് പറയുന്നത് ആരാണ്? കൃഷ്ണൻ. ഇതൊക്കെ ആയിട്ടുള്ളത് കേശവനാണ്. 9ാമത്തെ അവതാരമായിട്ട് പറയുന്നത് ദശാവതാര കീർത്തനത്തിൽ പറയുന്നത് കേശവധൃത ശരീര എന്നതാണ്. കേശവൻ തന്നെ ശ്രീബുദ്ധനായിട്ട് അവതരിച്ചു. 10ാമതായിട്ട് കൽക്കിയും. 9ാമത്തെ ആയിട്ടാരാണ്? ശ്രീബുദ്ധനാണ്. അല്ലാതെ ചില സ്ഥലങ്ങളിലൊക്കെ കുത്തിവെച്ചിട്ടുണ്ടാവും, അല്ലെ? തൂണിലൊക്കെ കുത്തിവെച്ചു. അപ്പൊ അവരുടെ തെറ്റായിട്ടുള്ള സങ്കല്പമാണത്. എല്ലാ അവതാരങ്ങളുടെയും സ്രോതസ്സാണ് കൃഷ്ണൻ, അല്ലെ? അല്ലാതെ അതിലൊരു അവതാരം മാത്രമല്ല. നമ്മൾ ശ്രീമദ് ഭാഗവതത്തിൽ പഠിക്കുകയുണ്ടായി.
എല്ലാ അവതാരങ്ങളുടെയും സ്രോതസ്സാണ് അല്ലെ എന്നുള്ള കാര്യം. കൃഷ്ണസ്തു ഭഗവാൻ സ്വയം ഭഗവാൻ തന്നെയാണ് കൃഷ്ണൻ. അവതാരിയാണ്, അല്ലാതെ അവതാരമുണ്ട്. പ്രഭുപാദർ പറയുന്നു കൃഷ്ണൻ നാരായണന്റെ ഒരു അവതാരമാണെന്ന് ചിലർക്ക് അഭിപ്രായമുണ്ട്. എന്നാൽ നാരായണൻ കൃഷ്ണന്റെ ഒരാവിഷ്കാരമാണ് എന്നതാണ് ഭാഗവത സമ്പ്രദായം പറയുന്നത്. നമ്മൾ ഇന്നലെ 12 വനങ്ങളെ കുറിച്ചൊക്കെ പറഞ്ഞില്ലേ. അപ്പൊ അവിടെ ലക്ഷ്മി ദേവി തപസ് ചെയ്യുന്നതായിട്ട് പറഞ്ഞു. നാരായണനാണ് വലുതെങ്കിൽ, കൃഷ്ണനേക്കാളും വലുത് നാരായണനാണെങ്കിൽ എന്തുകൊണ്ടാണ് ലക്ഷ്മി ദേവിക്ക് പിന്നീട് തപസ് ചെയ്യാൻ അല്ലെ? ഈ ചോദ്യം ശ്രീ ചൈതന്യ മഹാപ്രഭു സൗത്ത് ഇന്ത്യ സന്ദർശിക്കുമ്പോൾ വെങ്കിടഭട്ടിന്റെ വീട്ടിൽ താമസിച്ചപ്പോൾ, ഗോപാൽ ഭട്ട് ഗോസ്വാമിയുടെ ആ വീട്ടിൽ താമസിച്ചപ്പോൾ ചോദിക്കുകയുണ്ട്. അവര് ലക്ഷ്മി നാരായണനെ പൂജിക്കുന്നതായിരുന്നു. കൃഷ്ണനല്ല, കൃഷ്ണനേക്കാളും ഉപരിയായിട്ടാണ് നാരായണൻ എന്ന് പറയുന്നത്. ലക്ഷ്മി നാരായണന്മാരെയാണ് ആരാധിക്കുന്നത്. അവരെ ആരാധിച്ചുകൊണ്ടിരുന്നതാണ്. അങ്ങനെയാണ് ചൈതന്യ മഹാപ്രഭു അവരോട് ഉപദേശിക്കും. പിന്നീട് ഈ ഒരു കാര്യം പറയുകയുണ്ടായി. രാസലീലയിൽ പങ്കെടുക്കുവാനായിട്ട് ലക്ഷ്മി ദേവി അവിടെ തപസ് ചെയ്യുന്നു. അങ്ങനെയാണെങ്കിൽ എന്തിനാണ് ലക്ഷ്മി ദേവി തപസ് ചെയ്യേണ്ട ആവശ്യം? കൃഷ്ണനേക്കാളും വലുതാണ് നാരായണനെങ്കിൽ ലക്ഷ്മി ദേവിയാണ് അല്ലെ ആ നാരായണന്റെ പത്നി. അങ്ങനെയുള്ളവർക്ക് അവിടെ തപസ് ചെയ്യേണ്ടതായിട്ടുള്ള ആവശ്യമില്ല. അപ്പൊ അത് എന്തോ ഒരു തെറ്റായിട്ടുള്ള വിവരണമാണ്. ജയദേവ ഗോസ്വാമി ഒരിക്കലും പറഞ്ഞിട്ടില്ല കൃഷ്ണൻ ഒരു അവതാരമാണെന്നുള്ള കാര്യം ഒരിക്കലും പറഞ്ഞിട്ടില്ല. എല്ലാ അവതാരങ്ങളുടെയും സ്രോതസ്സായിട്ടാണ് പറയപ്പെടുന്നത്. ശ്രീമദ് ഭാഗവതമായാലും ദശാവതാര കീർത്തനമായാലും എല്ലാം. ഇത് 48ാമത്തെ ശ്ലോകം നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. കിരീടിനം കുണ്ടിലിനം കേയൂരാവലയാന്വിതം കൗസ്തുഭാഭരണഗ്രീവം പീതകൗശേയവാസസം. പരമദിവ്യപുരുഷനായ ഭഗവാൻ വാസുദേവൻ സർവാംഗ അലങ്കൃതനാണ്. അമൂല്യങ്ങളായ രത്നങ്ങൾ പതിച്ച് കിരീടവും കണ്ടാഭരണങ്ങളും കരവളകളും ധരിച്ച് മഞ്ഞപ്പട്ടയുടെ ആളുകളും അണിഞ്ഞ അദ്ദേഹത്തിന്റെ കഴുത്തിൽ കൗസ്തുഭരത്നമുണ്ട്. ാമത്തെ ശ്ലോകം. നമോ ഭഗവതേ വാസുദേവായ. കാഞ്ചീകലാപര്യസ്തം രസത്കാഞ്ചനനൂപുരം ദർശനീയതമം ശാന്തം മനോനയനവർദ്ധനം. ഭഗവാന്റെ അരക്കെട്ട് ചുറ്റിനും ചെറിയ സ്വർണമണികളാലും പങ്കജപാദങ്ങൾ സ്വർണ്ണ കാൽച്ചിലമ്പുകളാലും അലങ്കരിക്കപ്പെട്ടിരിക്കുന്നു. അദ്ദേഹത്തിൽ ശാരീരിക ലക്ഷണങ്ങളെല്ലാം വളരെ ആകർഷകങ്ങളും നയനാനന്ദകരങ്ങളുമാണ്. അദ്ദേഹം സദാ സമാധാനപൂർണനും ശാന്തനും കണ്ണിനും മനസ്സിനും ആനന്ദമേകുന്നവനുമാണ്. 50ാമത്തെ ശ്ലോകം. പദ്ഭ്യാം നഗമണിശ്രേണ്യാ വിലസ്ഭ്യാം സമർച്ഛതാം ഹൃത്പത്മാകർണികാധിഷ്ണ്യാ ആക്രാമ്യാത്മന്യവസ്ഥിതം. യഥാർത്ഥ യോഗികൾ അവരുടെ ഹൃദയത്തിലെ താമരയുടെ പുഷ്പമണ്ഡലത്തിൽ രത്നശോഭയുള്ള കാൽവിരൽ നഖങ്ങളുടെ പ്രകാശത്താൽ സ്വന്തം പാദപങ്ങളെ പ്രകാശിച്ചു നിലകൊള്ളുന്ന ഭഗവാന്റെ അതീന്ദ്രിയ രൂപത്തെ ധ്യാനിക്കുന്നു. ഒന്നാമത്തെ ശ്ലോകം. നമോ ഭഗവതേ വാസുദേവായ. സ്മയാമാനമഭിധ്യായേ സാനുരാഗാവലോകനം നിയതേനൈകഭൂതേന മനസാവരദർശകം.
സദാ മന്ദഹസിക്കുന്നവനും ഭക്തന്മാരെ കാരുണ്യപൂർവ്വം വീക്ഷിക്കുന്നവനുമായ ഭഗവാനെ ഭക്തന്മാർക്ക് എപ്പോഴും ആ നിലയിൽ ദർശിക്കുവാൻ കഴിയും. സർവാനുഗ്രഹങ്ങളുടെയും മഹാദായകനായ പരമദിവ്യ കൃഷ്ണൻ ഭഗവാനെ ഒരു ധ്യാനി ഈ രീതിയിൽ വേണം കാണുക. ഭാവാർത്ഥനേശി ഭക്തി വേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദ. ഒരു വ്യക്തി മുകളിൽ പറഞ്ഞിട്ടുള്ള രീതിയിൽ ധ്യാന പരിശീലനം നടത്തണമെന്നാണ് ചൂണ്ടിക്കാട്ടുന്നത്. ഇവിടെ ഉപയോഗിച്ചിട്ടുള്ള നിയതേന എന്ന വാക്ക് വളരെ അർത്ഥവത്വമാണ്. ഒരുവൻ പരമദിവ്യ പുരുഷൻ ഭഗവാനെ ധ്യാനിക്കുവാൻ സ്വന്തമായ ഒരു രീതി ഉൽപ്പാദിപ്പിക്കാതെ ആധികാരിക ശാസ്ത്രങ്ങളെയും വ്യക്തികളെയും പിന്തുടരുകയാണ് ചെയ്യേണ്ടത്. ഒരുവന് താൻ സമാധിയിൽ അഥവാ സദാ ഭഗവാനെ കുറിച്ചുള്ള ചിന്തയിൽ ആമഗ്നനായെന്ന് ഉറപ്പാക്കുന്നത് വരെ ഈ നിർദ്ദിഷ്ട രീതി പ്രകാരം ഭഗവാൻ മനസ്സിനെ ഏകാഗ്രമാക്കാൻ പരിശീലിക്കാവുന്നതാണ്. അങ്ങേയറ്റം ശ്രദ്ധയോടും ഏകാഗ്രതയോടും എന്ന അർത്ഥത്തിൽ ഇവിടെ ഏകഭൂതന എന്ന വാക്ക് ഉപയോഗിച്ചിരിക്കുന്നു. ഭഗവാന്റെ ശാരീരിക സവിശേഷതകളെ കുറിച്ചുള്ള വിവരങ്ങളെ അവലംബിച്ച് അദ്ദേഹത്തിൽ ഏകചിത്തനാകുന്ന ഒരാൾക്ക് ഒരിക്കലും പതനം സംഭവിക്കില്ല. ഭഗവാനെ ധ്യാനിക്കേണ്ടതായിട്ടുള്ള ഭഗവാന്റെ മനോഹരമായിട്ടുള്ള രൂപത്തെ കുറിച്ചാണ് ശ്ലോകങ്ങളിലൊക്കെ പറയുന്നത്. നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതി വ്യാസം തതോ ജയമുദ്രേ നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ മുഖം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരിണം പരമാനന്ദമാധവം ശ്രീ ചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തി വേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സരസ്വതീ ദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈതഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരസുന്ദരായ രാധികായ നന്ദായ കൃഷ്ണായ കൃഷ്ണഭക്തായ ദത്തായ പ്രഭുപാദ ജയ ഗുരുരായ ഗൗരവ ഹരേ. നേരത്തെയുള്ള ശ്ലോകങ്ങളിൽ പറഞ്ഞിട്ടത് ഭഗവാനെ ധ്യാനിക്കുവാനായിട്ട് പറഞ്ഞു അല്ലെ. ഭൗതിക ആഗ്രഹങ്ങളായാലും അല്ലെങ്കിലും ഒക്കെ ഭഗവാനെ ധ്യാനിക്കാൻ അല്ലെ. എങ്ങനെയാണ് ആ ഭഗവാന്റെ രൂപം എന്നതാണ് ഈ ശ്ലോകങ്ങളിലൂടെ വിവരിച്ചു കൊടുക്കുന്നത്. ഭഗവാന്റെ ആ മനോഹരമായിട്ടുള്ള രൂപത്തെ കുറിച്ചാണ് 45 മുതലുള്ള 51 വരെയുള്ള ശ്ലോകങ്ങളോട് പറയുന്നത്. ഭഗവാന്റെ മുഖം ശാശ്വതമായി വളരെ സുന്ദരവും അദ്ദേഹത്തിന്റെ മനോഭാവം വളരെ പ്രസാദാത്മകവുമാണ്. അദ്ദേഹത്തെ ദർശിക്കുന്ന ഭക്തന്മാരുടെ മുന്നിൽ ഒരിക്കലും അദ്ദേഹത്തെ അപ്രസന്നമായ മുഖത്തോടെ പ്രത്യക്ഷപ്പെടാറില്ല. ഭഗവാൻ എപ്പോഴും പുഞ്ചിരിച്ചുകൊണ്ടേയാണ്. ആ പുഞ്ചിരിച്ചുകൊണ്ടുള്ള ഭഗവാന്റെ മുഖം ദർശിക്കുമ്പോൾ ഭക്തന്മാരുടെ എല്ലാ വിഷമങ്ങളൊക്കെ മാറും. ആ ഭഗവാന്റെ രൂപത്തിൽ ആകൃഷ്ടം. അതുകൊണ്ടാണ് രൂപഗോസ്വാമി പറയുന്നത് ഇവിടെ നാരദമുനി ധ്രുവരാജാവിനോട് വൃന്ദാവനത്തിലെ മധുവനത്തിൽ പോയിട്ട് കഠിനമായിട്ടുള്ള തപശ്ചര്യകൾ അനുഷ്ഠിക്കാൻ പറ്റും. രൂപഗോസ്വാമി ഇന്നത്തെ കാലത്തുള്ള ആൾക്കാരോട് പറയുന്നു, നിങ്ങൾക്ക് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ ഉള്ളവരാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും വൃന്ദാവനത്തിലേക്ക് പോകരുത്. കുറെ പണം, സമ്പത്ത്, സുഹൃത്തുക്കൾ, ബന്ധുക്കൾ ഇവരൊക്കെ എന്റെ സ്വന്തമാണ്, ഇവരൊക്കെ എപ്പോഴും എന്റെ കൂടെ തന്നെ ശാശ്വതമായിട്ട് ഉണ്ടാവണം എന്ന് കരുതുന്നവരാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും വൃന്ദാവനത്തിലേക്ക് പോകരുത്. ഇനി അഥവാ വൃന്ദാവനത്തിൽ പോയാൽ തന്നെ ആ യമുനയുടെ തീരത്തേക്ക് പോകരുത്. യമുനയുടെ തീരത്തിൽ പോയാലോ അവിടെ രാധാരമൺ, ആ രാധാരമണിനെ നിങ്ങൾ ഒരിക്കലും കാണരുത് എന്ന് പറയും. കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളൊക്കെ ഇല്ലാതായി തീരും.
അപ്പൊ എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? നമുക്ക് കൃഷ്ണ പ്രേമം കിട്ടും. ഭഗവാന്റെ ആ മനോഹരമായിട്ടുള്ള രൂപം ദർശിച്ചാൽ മറ്റൊന്നിനോടും നമുക്ക് പ്രിയം ഉണ്ടാവില്ല. ഭഗവാന്റെ ആ മനോഹര രൂപം തന്നെ എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാവും. അതുകൊണ്ട് പറയുന്നു, അങ്ങനെ ഭൗതിക ആഗ്രഹങ്ങളുള്ളവരാണെങ്കിൽ നിങ്ങൾ അവിടേക്ക് പോകേണ്ട. എന്താണ്? നിങ്ങളുടെ ഭൗതിക ആഗ്രഹങ്ങളൊക്കെ ഇല്ലാതാകും ഭഗവാന്റെ ആ മനോഹരമായിട്ടുള്ള രൂപം ദർശിച്ചാൽ. പിന്നെ എന്തേ ഒരു ആഗ്രഹം ഉണ്ടാവും? ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യണമെന്നുള്ള ഒരേ ഒരു ആഗ്രഹം മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന് ദിവസം പറയും. ഭഗവാന്റെ മനോഹരമായിട്ടുള്ള രൂപത്തെക്കുറിച്ച് വിവരിക്കുന്നു. ഇവിടെ വിഷ്ണുവിന്റെ രൂപത്തെക്കുറിച്ച്, നാരായണ രൂപത്തെക്കുറിച്ചാണ് പറയുന്നത്, ചതുർഭുജ രൂപത്തെക്കുറിച്ചാണ് പറയുന്നത്. എങ്കിലും ആ ചതുർഭുജ രൂപങ്ങളും ഒക്കെ വന്നിട്ടുള്ളത് സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാനിൽ നിന്നാണ് അല്ലെ, ശ്യാമസുന്ദരൻ നിന്നാണ് എല്ലാ വിസ്തരണങ്ങളും ഉണ്ടായിട്ടുള്ളത് അല്ലെ. ഭഗവാൻ കൃഷ്ണൻ എന്നുള്ളതിന്റെ അർത്ഥം തന്നെ, കൃഷ്ണൻ എന്നുള്ളത് സർവ്വ ആകർഷകൻ അല്ലെ. അതേ സർവ്വ ആകർഷകനായിട്ടുള്ള കൃഷ്ണന്റെ ഭഗവാന്റെ വിസ്തരണങ്ങളാണ് വിഷ്ണുവായാലും മറ്റുള്ള വിസ്തരണങ്ങളായാലും എല്ലാം തന്നെ. അപ്പൊ എല്ലാം തന്നെ അത്രയും മനോഹരമായിട്ടുള്ളതാണ്, സുന്ദരമായിട്ടുള്ളതാണ്. ഭഗവാന്റെ മുഖം ശാശ്വതമായി സുന്ദരവും വളരെ സുന്ദരവും, അദ്ദേഹത്തിന്റെ മനോഭാവം വളരെ പ്രസാദാത്മകം, എപ്പോഴും ഉച്ചരിച്ചുകൊണ്ടേയിരിക്കുന്നതാണ് അല്ലെ. ശത്രുവായാലും അദ്ദേഹത്തോട് പോലും ഒരു കറുപ്പിച്ച മുഖത്തോടെ ഭഗവാൻ നോക്കില്ല അല്ലെ. ശത്രുവായാലും പുഞ്ചിരിക്കുകയാണ് അല്ലെ. പൂതന ഭഗവാന് ഉണ്ണിക്കണ്ണന് പാല് നൽകാനായിട്ട് വന്നു. ഭഗവാൻ പുഞ്ചിരിക്കുകയാണ്, പുഞ്ചിരിച്ചുകൊണ്ട് നോക്കുകയാണ്. ഇവള് ഇത്രയും ഭാഗ്യം ചെയ്തിട്ടുള്ളവളാണോ? ഭഗവാനെ പാല് നൽകാനായിട്ട് മാത്രം ഭാഗ്യം ചെയ്തിട്ടുള്ളവളാണോ? ഇവിടെ എന്ത് പുണ്യമാണ് ചെയ്തിട്ടുള്ളതെന്ന് ഭഗവാൻ ഓർമ്മിക്കുകയുണ്ടായി. അപ്പൊ ആ ഭഗവാൻ ആ പൂതനയ്ക്കും മോക്ഷം നൽകുകയുണ്ടായി അല്ലെ, അമ്മയുടെ സ്ഥാനം നൽകുകയുണ്ടായി, മോക്ഷം നൽകി. അങ്ങനെ ഓരോരോ വ്യക്തികളെ നോക്കിയാലും അവർക്കൊക്കെ ഭഗവാന്റെ കൈ കൊണ്ട് വധിക്കപ്പെട്ടവരായാൽ പോലും അവർക്കൊക്കെ മോക്ഷം ലഭിക്കുകയുണ്ടായി. അവരോടൊക്കെ കാരുണ്യം കാണിക്കുകയുണ്ടായി. കുരുക്ഷേത്ര യുദ്ധപോലുള്ള എല്ലാവർക്കും മോക്ഷം ലഭിക്കുകയുണ്ടായി. നേരത്തെ നമ്മൾ ഭീഷ്മപിതാമഹനെ കുറിച്ചൊക്കെ എടുത്തു. ഭീഷ്മപിതാമഹനും ഭഗവാന്റെ ആ മനോഹര യുദ്ധത്തിൽ പങ്കെടുക്കുമ്പോഴായാലും ആ മനോഹരമായിട്ടുള്ള ഭഗവാന്റെ പാർത്ഥസാരഥി രൂപത്തിൽ തന്നെ സ്മരിച്ചു എന്ന് പറയുന്നത്. അപ്പൊ ആ ഭഗവാൻ ഏത് ഭാവത്തിലായാലും എല്ലാ രൂപങ്ങളും തന്നെ മനോഹരമായിട്ടുള്ളതാണ് അല്ലെ. ഓരോരോ ആൾക്കാർക്കും ഓരോരോ രൂപങ്ങളായിരിക്കും ഇഷ്ടം അല്ലെ. വൃന്ദാവനത്തിൽ തന്നെ പോയി കഴിഞ്ഞാൽ ഭഗവാനെ ഓരോരോ രൂപങ്ങൾ കാണാം. അതൊക്കെ ഓരോരോ ആൾക്കാർക്കും മനോഹരമായിട്ടുള്ളതാണ്. പല ആൾക്കാർ, ചില ആൾക്കാർക്ക് രാധാശ്യാം സുന്ദരനായിരിക്കും, ചില ആൾക്കാർക്ക് രാധാരാമൻ, ചില ആൾക്കാർക്ക് രാധാ മദൻ മോഹനായിരിക്കും ഇഷ്ടം. അപ്പോ ഇതൊക്കെ ഭഗവാന്റെ ഓരോ ലീലകളുടെ ഭാഗമായിട്ട് ഓരോ രൂപങ്ങൾ എത്തുന്നു. എന്നാൽ എല്ലാം തന്നെ അത്രയും മനോഹരമായിട്ട്. വൃന്ദാവനത്തില് മറ്റുള്ള മൂർത്തികളൊക്കെ ജയ്പൂരിലേക്ക് മാറ്റുകയുണ്ടായെന്ന് പറഞ്ഞു. മുഗളന്മാരുടെ ഔറംഗസേബിന്റെ ഒക്കെ ആക്രമണം ഉണ്ടായപ്പോൾ മൂർത്തികളെയൊക്കെ രാജസ്ഥാനിലെ ജയ്പൂരിലേക്ക് മാറ്റി. ഞാൻ നേരത്തെ രൂപഗോസ്വാമി പറഞ്ഞിട്ടുള്ള രാധാരമണൻ അതെവിടേക്കും പോയില്ല. അത് അത്രയും ചെറിയ മനോഹരമായിട്ടുള്ള രൂപമാണ്. ഗോപാൽ ഭട്ടയ്ക്ക് മുന്നിൽ ഭഗവാൻ സ്വയംഭൂവായിട്ട് വന്നിട്ടുണ്ട്. സ്വയം പ്രത്യക്ഷനായ സാലഗ്രാം ശിലയിൽ ഭഗവാൻ അവതരിച്ചതാണ്. ആ മൂർത്തി എവിടേക്കും പോയില്ല. അത് അവിടെ തന്നെ അവർക്ക് ഒളിപ്പിച്ചു വെക്കാനായിട്ട് സാധിച്ചു. ചെറിയ മൂർത്തി ആയതുകൊണ്ട് തന്നെ അവർക്ക് അതിനെ ഒളിപ്പിച്ചു വെക്കാനും പിന്നീട് വീണ്ടും ആ യുദ്ധമൊക്കെ കഴിഞ്ഞപ്പോൾ എടുത്ത് ആരാധിക്കാനായിട്ട് സാധിച്ചു. മറ്റുള്ളതൊക്കെ ഇപ്പോഴും ജയ്പൂരിലാണുള്ളത്. എന്നാൽ അതുപോലെ തന്നെ അവര് അതേ മൂർത്തിയെ അതുപോലെ ഉള്ള രൂപത്തെ വീണ്ടും നിർമ്മിക്കുകയുണ്ടായി. ഗോസ്വാമിമാരൊക്കെ ആരാധിച്ചിരുന്ന ആ മൂർത്തികളൊക്കെ കാണ്ടെങ്കിൽ ഇപ്പോൾ ജയ്പൂരിൽ. രാധാരമണെ ഇപ്പോഴും അവിടെ തന്നെ. രാധാരമണന്റെ അടുത്തായിട്ട് രാധാറാണിയെ കാണില്ല. പറയുന്നത് രാധാറാണി എപ്പോഴും ഇവിടെ തന്നെയുണ്ട്. എന്താണ് ആ ക്ഷേത്രം നിൽക്കുന്നത്? നിധിവനത്തിന്റെ അടുത്തായിട്ടാണ്. അപ്പൊ ആ ഭഗവാന്റെ ആ മനോഹരമായിട്ടുള്ള ശ്രീകൃഷ്ണ ഭഗവാന്റെ വിസ്തരണമാണ് വിഷ്ണു. അപ്പൊ അതുകൊണ്ട് തന്നെ അതും വളരെ മനോഹരമായിട്ടുള്ളതാണ്. അതിന്റെ ആ ഓരോ അംഗങ്ങളെ കുറിച്ചിട്ടും ഇവിടെ വർണ്ണിക്കുന്നു. അദ്ദേഹത്തിന്റെ കണ്ണുകളൊക്കെ മഷി എഴുതിയിട്ടുള്ളതാണ്.
എല്ലാവരെയും അനുഗ്രഹിക്കുവാൻ സന്നദ്ധനായിട്ടുള്ളതാണ്. അലങ്കരിച്ച കൺകുരങ്ങൾ, ഉയർന്ന നാസികയും വലിയ ഉയർന്ന മുക്ക്, വിശാലമായിട്ടുള്ള നെറ്റി, എല്ലാം അതിസുന്ദരങ്ങളാണ്. എല്ലാ ദേവന്മാരെക്കാളും സുന്ദരനാണ് അദ്ദേഹം. പ്രവാചകർ പറഞ്ഞു, ഭഗവാന്റെ രൂപത്തെ ഒരുവിനെ എങ്ങനെ ധ്യാനിക്കാമെന്ന് ഈ ശ്ലോകം വളരെ വ്യക്തമായി വിശദീകരിച്ചു. അവ്യക്തിഗത ധ്യാനം ആധുനിക കാലത്തെ ഒരു വ്യാജസങ്കല്പവും കണ്ടുപിടുത്തവുമാണ്. അവ്യക്തിഗത രൂപത്തെ ആരാധിക്കുന്നത് വളരെ പ്രയാസം പിടിച്ചതാണ്. ഇതിന്റെ ഫലം ലഭിക്കുവാൻ കുറെ പ്രയാസമുണ്ടെന്ന് പറയുന്ന ശ്രീമദ്. അപ്പൊ ഭഗവാൻ ഇങ്ങനെ മനോഹരമായിട്ടുള്ള രൂപമുണ്ട്. ആ രൂപത്തെയാണ് ധ്യാനിക്കേണ്ടത്, ആരാധിക്കേണ്ടത്. ഭഗവത്ഗീതയിൽ ധ്യാനത്തെ പരാമർശിക്കുന്നിടത്ത് എന്നെ സംബന്ധിച്ച് എന്ന അർത്ഥം വരുന്ന മത്പര എന്ന പദം ഉപയോഗിച്ചു. ഏത് വിഷ്ണു രൂപവും ഭഗവാൻ കൃഷ്ണനെ സംബന്ധിക്കുന്നതാണ്. കാരണം യഥാർത്ഥ വിഷ്ണു രൂപം ഭഗവാൻ കൃഷ്ണന്റേതാണ്. ചില സമയങ്ങളിൽ അവ്യക്തിഗത ബ്രഹ്മത്തെ ധ്യാനിക്കാറുണ്ട്. ഭഗവത്ഗീത അവ്യക്തിഗത ബ്രഹ്മത്തെ അവ്യക്ത അഥവാ ആവിഷ്കൃതമാകാത്ത അല്ലെങ്കിൽ വ്യക്തിഗത രൂപമല്ലാതെ എന്ന് വ്യാഖ്യാനം. അവ്യക്തിഗത രൂപത്തെ ധ്യാനിക്കുന്നത് വളരെ പ്രയാസം പിടിച്ചതാണെന്ന് ഭഗവത്ഗീതയിൽ തന്നെ പറഞ്ഞു. അതിന്റെ ഫലം വേഗത്തിൽ ലഭിക്കില്ല. അല്ലെ, ഭഗവാൻ എന്നാൽ വ്യക്തിരൂപത്തിൽ ഭഗവാന്റെ മനോഹരമായിട്ടുള്ള രൂപത്തെ ആരാധിക്കുന്നത്, സ്മരിക്കുന്നത്, ധ്യാനിക്കുന്നത് വളരെ വേഗത്തില് ഫലം ലഭിക്കുകയും ചെയ്യും. ഒരു വ്യക്തിരൂപമില്ലാത്ത ബ്രഹ്മത്തിൽ മനസ്സ് ഏകാഗ്രമാക്കുക ദുഷ്കരമാകിയാൽ ഇത്തരത്തിലുള്ള ധ്യാനം ഒരുവനെ പിന്തുടരാൻ വളരെ ബുദ്ധിമുട്ടുണ്ടായിരിക്കുമെന്ന് ഭഗവാൻ സ്വയം വ്യക്തം. ധ്രുവ മഹാരാജാവിന്റെ ധ്യാനവുമായി ബന്ധപ്പെടുത്തി ഇവിടെ വിവരിച്ചിട്ടുള്ള ഭഗവത് രൂപത്തിൽ ഒരുവൻ അവന്റെ മനസ്സിനെ ഏകാഗ്രമാക്കുന്ന ധ്രുവ മഹാരാജാവ് ഈ വിധത്തിലുള്ള ധ്യാനം പരിപൂർണമാക്കിയതും അദ്ദേഹത്തിന്റെ യോഗാനുഷ്ഠാനം വിജയപ്രദമായതും അടുത്തു വരുന്ന ശ്ലോകങ്ങളുടെ വിവരണങ്ങളിൽ കാണാം. ഭഗവാന്റെ മനോഹരമായിട്ടുള്ള രൂപത്തെ ധ്രുവ മഹാരാജാവ് നേരത്തെ കണ്ടിട്ടില്ല, അല്ലെ? എന്നാൽ നേരിട്ട് കണ്ടിട്ടുള്ള നാരദമുനി, അല്ലെ? നാരദമുനിക്ക് എപ്പോഴും എവിടെ വേണമെങ്കിലും പോവാം, അല്ലെ? വൈകുണ്ഠത്തിലും ഗോലോകത്തിലും എവിടെ വേണം, ബ്രഹ്മലോകത്തിലും എല്ലായിടത്തും ചെത്തി സഞ്ചരിക്കാം, അല്ലെ? അപ്പൊ ഭഗവാനെ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന ആ നാരദമുനിക്ക് ഭഗവാന്റെ രൂപത്തെ കുറിച്ച് വ്യക്തമായിട്ട് അറിയാം, അല്ലെ? അതുകൊണ്ട് തന്നെ ആ രൂപത്തെ കുറിച്ചിട്ടാണ് ഇവിടെ ധ്രുവ മഹാരാജാവിന് പറഞ്ഞത്. അടുത്ത ശ്ലോകത്തിൽ പറയുന്നു, ഭഗവാന്റെ രൂപം എപ്പോഴും യൗവനം തികഞ്ഞതാണ്. അദ്ദേഹത്തിന്റെ ശരീരത്തിലെ ഓരോ അംഗവും ഭാഗവും ഭാവവും അന്യൂനമായി രൂപീകരിക്കപ്പെടുന്നത്. കണ്ണുകളും ചുണ്ടുകളും ഉദയാർക്കനെ പോലെയാണ്, കരുണാഭമാണ്. കണ്ണുകളും ചുണ്ടുകളൊക്കെ ഉദയസൂര്യനെ പോലെയാണ്. സമർപ്പിതാത്മാക്കൾക്ക് അഭയം നൽകാൻ സർവദാ സന്നദ്ധനായ ഭഗവാനെ വീക്ഷിക്കുവാൻ ഭാഗ്യം ലഭിക്കുന്നവർക്ക് എല്ലാവിധത്തിലുള്ള സംതൃപ്തിയും അനുഭവിക്കും. സമർപ്പിതാത്മാവിന്റെ ഗുരുവും യജമാനുമാകാൻ എല്ലാവിധത്തിലും അർഹനാണ്. എന്തുകൊണ്ട്? എന്നാൽ അദ്ദേഹം കാരുണ്യത്തിന്റെ കടലാകുന്നു, കാരുണ്യത്തിന്റെ സമുദ്രമാണ് ഭഗവാനിൽ. ആ കാരുണ്യം എത്ര എടുത്താലോ നൽകിയാലോ ഒന്നും തീരില്ല, അല്ലെ? കടലിൽ പോയിട്ട് നമ്മൾ എത്ര വെള്ളം കോരിയാലും കടലിലെ ആ വെള്ളം ഇല്ലാതാവുന്നില്ല, അല്ലെ? അതുപോലെ തന്നെ ഭഗവാന്റെ കാരുണ്യം എന്ന് പറയുന്നത് അത്രയും അളക്കാനാവാത്തതാണ്. ഭഗവത് കാരുണ്യം പ്രത്യേകിച്ചും പതീതരായിട്ടുള്ള ജീവാത്മാക്കളോട് കാരുണ്യം കാണിക്കാൻ. അതുപോലെ തന്നെയാണ് ഭഗവാന്റെ പ്രതിനിധികളായിട്ടുള്ള ആത്മീയ ഗുരുക്കന്മാരും. അവരും കരുണാസമുദ്രമാണ്. ഇവരും അത്രയും കാരുണ്യം കാണിക്കുന്നവരാണ്, ഏറ്റവും പതീതരായിരിക്കും.
പ്രഭുപാദർ പറയുന്നു, ഓരോരുത്തരും തന്നെക്കാൾ ഉന്നതനായ ആരുടെയെങ്കിലും കീഴിലായിരിക്കേണ്ടതാണ്. നമ്മുടെ ജീവിതാവസ്ഥയുടെ പ്രകൃതം അഭിനത്തിലാകുന്നു. ഇപ്പോൾ നാം ആർക്കെങ്കിലും ഒക്കെ അല്ലെങ്കിൽ എന്തിനൊക്കെ കീഴിലാകാൻ ശ്രമിക്കുന്നു. സമൂഹത്തിന്, ദേശത്തിന്, കുടുംബത്തിന്, രാജ്യത്തിന്, സർക്കാരിന്, അങ്ങനെ പലതിനും സമർപ്പണ പ്രക്രിയ അഥവാ കീഴടങ്ങൽ പ്രക്രിയ പണ്ടേ നിലവിലുള്ളതാണെങ്കിലും അത് പരിപൂർണമല്ല. എന്തുകൊണ്ടെന്നാൽ നാം കീഴടങ്ങുന്ന വ്യക്തി അല്ലെങ്കിൽ സ്ഥാപനം അപരിപൂർണവും നമ്മുടെ സമർപ്പണം കണ്ടതിനും കേട്ടതിനും ഒക്കെ അപ്പുറത്തുള്ള ഭാഗ്യമായ ലക്ഷണം. നമ്മള് ആരുടെയെങ്കിലും കീഴിലാണ് എന്ന് പറയും. എപ്പോഴും ആരെങ്കിലും നമ്മളെ നിയന്ത്രിച്ചു കൊണ്ടേയിരിക്കും. നമ്മൾ സർക്കാരായാലും അത് മറ്റുള്ള ഇതിലായാലും ഒക്കെ, കുടുംബമായാലും അല്ലെ, ഓരോരാളുടെ നിയന്ത്രണത്തിന് കീഴിലാണ്. അവർക്ക് സമർപ്പിതരായിട്ട് ഇപ്പൊ ഓഫീസിലായാലും ജോലി ചെയ്യുന്ന ഒരു ബോസിന് സമർപ്പിതരായിട്ടില്ല, അവർക്ക് വേണ്ടിയിട്ട് സേവനം ചെയ്യും. അപ്പോ ആ സമർപ്പണ പ്രക്രിയ ശരിയായിട്ടുള്ളതല്ല എന്നാണ്, അപൂർണമായിട്ടുള്ളതാണ്. അവർക്ക് നമ്മളെ ഒരിക്കലും ശരിയായ രീതിയിൽ സംരക്ഷിക്കുവാൻ കഴിയില്ല. നമ്മളെ ജന്മമൃത്യു ജരാവ്യാധി ചക്രത്തിൽ നിന്ന് രക്ഷിക്കുവാൻ അവർക്ക് ആർക്കും തന്നെ സാധിക്കില്ല. എന്നാൽ ഭഗവാന് സമർപ്പിതനായിട്ടുള്ളവർക്ക് ഭഗവത് കാരുണ്യം കൊണ്ട് ജന്മമൃത്യു ജരാവ്യാധി ചക്രത്തിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് സാധിക്കും. അല്ലെ, ഭഗവാന് മാത്രമേ അത് സാധിക്കൂ. അതുകൊണ്ടാണ് ഭഗവാനെ ശരണം പ്രാപിക്കുവാനായിട്ട് ആഗ്രഹങ്ങൾ, ഭൗതിക ആഗ്രഹങ്ങൾ ഉള്ളതായവരായാൽ പോലും ഭഗവാനെ ശരണം പ്രാപിക്കും പറയുന്നു. അതേപോലെ ആരും ആർക്കും പൂർണ്ണമായി സമർപ്പിക്കുന്നുമില്ല. പക്ഷെ ഇവിടെ സമർപ്പണ പ്രക്രിയ സന്നദ്ധമാണ്. ഭഗവാൻ അത് സ്വീകരിക്കുവാൻ അർഹനുമാണ്. ഈ സമർപ്പണ പ്രക്രിയ ഒരു ജീവസത്ത ഭഗവാന്റെ യൗവനയുക്തമായ മനോഹര രൂപം ദർശിച്ചാൽ അപ്പോഴേ സംഭവിക്കും. ഭഗവാൻ നവയൗവനമാണ്. ഭഗവാൻ ഒരിക്കലും പ്രായമാവുന്നില്ല. ഭഗവാൻ എപ്പോഴും 16 വയസ്സ് പ്രായത്തില്ല, നവയൗവനം. അദ്വൈതം അച്യുതം അനാദിം അനന്തരൂപം ആദ്യം പുരാണ പുരുഷം നവയൗവനം നവയൗവനമാണ് ഭഗവാൻ. ഭഗവാൻ ഒരിക്കലും പ്രായമാവുന്നില്ല. അല്ലെ, ഇന്നത്തെ കാലത്ത് ഭഗവാനാണെന്ന് പറഞ്ഞു നടക്കുന്ന ധാരാളം ആൾക്കാരുണ്ട്. അവരൊക്കെ തലയൊക്കെ നരച്ച് പല്ലൊക്കെ കൊഴിഞ്ഞു അസുഖങ്ങളൊക്കെ ആയിട്ട് നടക്കും. അല്ലെ, ഭഗവാന്റെ രൂപം നമ്മൾ ഒരിക്കലും എവിടെയും താടിയും മുടിയൊക്കെ നരച്ച്, അല്ലെ, അങ്ങനെയുള്ള ഒരു രൂപം, പല്ലൊക്കെ കൊഴിഞ്ഞ് അങ്ങനെയുള്ള രൂപം നമ്മൾ എവിടെയും കണ്ടിട്ടില്ല. അല്ലെ, ഭഗവാൻ ആദിപുരുഷനുമാണ്, നവയൗവനവുമാണ്. എല്ലാറ്റിന്റെയും സ്രോതസ്സാണ്, മൂലസ്രോതസ്സാണ്. ദേവന്മാരുടെയും എല്ലാറ്റിന്റെയും ഉറവിടമാണ്. ആദിപുരുഷനാണ്, അദ്ദേഹത്തിൽ നിന്നാണ് എല്ലാം ഉണ്ടായിട്ടുള്ളത്. എന്നാൽ ഇപ്പോഴും നവയൗവനം. അല്ലെ, അങ്ങനെ ഒരാൾ മാത്രമേ വേണ്ടൂ, ശ്രീകൃഷ്ണ ഭഗവാൻ മാത്രം. മറ്റുള്ളതൊക്കെ അങ്ങനെ ഭഗവാനാണെന്ന് പറഞ്ഞു നടക്കുന്നവരൊക്കെ, അവർക്കൊക്കെ ത്രിവിധ ക്ലേശങ്ങൾ അവരെയും ബാധിക്കും. ആധ്യാത്മിക, ആദിഭൗതിക, ആദിദൈവി, ഇങ്ങനെയുള്ള ക്ലേശങ്ങളൊക്കെ അവരൊക്കെ ഭഗവാനെ ഈ ക്ലേശങ്ങളോ അല്ലെ ത്രിഗുണങ്ങളോ ഒന്നും തന്നെ ഭഗവാനെ ബാധിക്കുന്നതല്ല. എന്നാൽ ഇങ്ങനെയുള്ള ബദ്ധജീവാത്മാക്കളിൽ ഞങ്ങൾ ഭഗവാനാണെന്ന് പറഞ്ഞു നടക്കുന്നവരെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ബാധിക്കും. നാരദമുനിയാൽ നൽകപ്പെട്ട വിവരണങ്ങൾ സാങ്കല്പികങ്ങളല്ല. ഭഗവാന്റെ രൂപം പാരമ്പര്യ സമ്പ്രദായത്തിലൂടെ മനസ്സിലാക്കണം. നമുക്ക് ഭഗവാന്റെ രൂപം സങ്കല്പിക്കാമെന്ന് മായാവാദ തത്വശാസ്ത്രക്കാർ പറയുന്നു. പക്ഷേ ഇവിടെ നാരദമുനി പ്രകാരം പറയുന്നില്ല, മറിച്ച് അദ്ദേഹം ആധികാരിക സ്രോതസ്സുകളുടെ ഭഗവത് രൂപവർണ്ണ നൽകുന്നു. വൈകുണ്ഠ ലോകത്തിൽ ചെന്ന് ഭഗവാനെ നേരിട്ട് ദർശിക്കുവാൻ കഴിവുള്ള അദ്ദേഹം സ്വയം ഒരു ആധികാരിക സ്രോതസ്സാണ്. അതിനാൽ ഭഗവാൻ ശാരീരിക ശിക്ഷയെ കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ വർണ്ണന ഒരിക്കലും സാങ്കല്പികമാവില്ല. ഇപ്പൊ ഭഗവാനെ നേരിട്ട് കണ്ടിട്ടുള്ള ഒരു വ്യക്തിക്കാണ് ഭഗവാന്റെ ആ രൂപത്തെ കുറിച്ച് വർണ്ണിക്കാൻ. നാരദമുനി ആധികാരികമായുള്ള സ്രോതസ്സാണ്, ആ പരമ്പരയിൽ വരുന്നതാണ്. അല്ലെ, അപ്പൊ നാരദമുനിക്ക് ഭഗവാനെ കുറിച്ച് ശരിയായ രീതിയിൽ പറഞ്ഞു നൽകാനായിട്ട് സാധിക്കും. ആചാര്യന്മാരും അങ്ങനെയാണ്. ഭഗവത്കാരന് ഉണ്ട്, അവർക്കൊക്കെ ഭഗവാനെ കാണാനായിട്ട് സാധിക്കും. നമ്മൾ പറഞ്ഞു, നമ്മുടെ ആ പരമ്പരയിൽ വരുന്ന ആചാര്യന്മാരൊക്കെ അവരൊക്കെ ഭഗവാന്റെ നിത്യയിലുള്ള മഞ്ചരിമാറും മറ്റുള്ള ഗോപന്മാരും അവരൊക്കെയാണ്. അവർക്ക് ഭഗവാനെ കുറിച്ച്
എല്ലാം അറിയാം ഭഗവാന്റെ മനോഹരമായിട്ടുള്ള ലീലകളെ കുറിച്ചും ഭഗവാന്റെ മനോഹരമായിട്ടുള്ള രൂപത്തെക്കുറിച്ചും ഇതൊക്കെ വ്യക്തമായിട്ട് അറിയാവുന്ന ഒരിക്കലും പ്രഭുപാദരുടെ തന്നെ ഒരു വ്യക്തി ചോദിക്കുന്നത്, നിങ്ങൾ ഭഗവാനെ കണ്ടിട്ടുണ്ടോ? പ്രഭുപാദർ പറഞ്ഞാൽ കണ്ടിട്ടുണ്ട്, എനിക്ക് കാണിച്ചു തരാം. പ്രഭുപാദർ പറഞ്ഞു, കാണിച്ചു തരാൻ പറ്റും, നീ എൻ്റെ ശിഷ്യന്മാർ ചെയ്യുന്നത് പോലെ ചെയ്യുകയാണെങ്കിൽ ഞാൻ ഭഗവാനെ കാണിച്ചു തരാം. ഇതാണ് ശിഷ്യന്മാരൊക്കെ ചെയ്യുന്നത്. രാവിലെ എഴുന്നേൽക്കുക, മംഗളാരതിയൊക്കെ അറ്റൻഡ് ചെയ്യുക, തുളസിയാരതി ചെയ്യുക, ഭഗവാന്റെ നാമം ജപിക്കുക, ഇങ്ങനെയുള്ള ധാരാളം കാര്യങ്ങൾ ചെയ്യാൻ. രാവിലെ എഴുന്നേറ്റ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറഞ്ഞപ്പോൾ ദൈവം അതിനൊരുക്കമല്ല അല്ലെ, എന്നാൽ ഭഗവാനെ കാണിച്ചു തരും. പ്രഭാതൻ പറയുണ്ടായി, ഭഗവാനെ കാണിച്ചു തന്നാൽ നിങ്ങൾക്ക് ഇത് ഭഗവാനാണെന്ന് അറിയിക്ക് ആദ്യമേ അദ്ദേഹത്തിന് ഒരു ധാരണ വേണം, ഭഗവാൻ ആരാണെന്ന് അല്ലെ. ശ്രീമദ് ഭാഗവതം പറഞ്ഞു, കൃഷ്ണസ്തു ഭഗവാൻ. അദ്ദേഹത്തിന് കൃഷ്ണനാണ് ഭഗവാൻ എന്ന് അറിഞ്ഞാൽ മാത്രമേ അദ്ദേഹത്തിന് ഭഗവാനെ കാണിച്ചു കൊടുത്തിട്ട് കാര്യമില്ല. ഇവിടെ ധ്രുവ മഹാരാജാവിന് ഭഗവാനെ നേരിട്ട് കണ്ടിട്ടുള്ള പരിചയമില്ല അല്ലെ. എന്നാൽ നാരദമുനി, കണ്ടിട്ടുള്ള നാരദമുനി അദ്ദേഹത്തിന് വിശദീകരിച്ചു കൊടുക്കുന്ന ഭഗവാന്റെ മനോഹരമായിട്ടുള്ള രൂപം. ഭക്തിയുത സേവനങ്ങൾ ചെയ്യുകയാണെങ്കിൽ, ഭഗവാൻ കാരുണ്യം കാണിക്കുകയാണെങ്കിൽ ഭഗവാനെ ദർശിക്കുവാനായിട്ട് സാധിക്കും. ശ്രീപ്രഭുപാദന്റെ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദ് മഹാരാജ് പറയുന്നു, നിങ്ങൾ ഭഗവാനെ കാണാനായിട്ട് ശ്രമിച്ചു കൊണ്ടേയിരിക്കേണ്ടതില്ലായിരുന്നു. എന്തേ വേണ്ടു? നിങ്ങൾ ഭഗവത് സേവനങ്ങൾ ചെയ്യുക, നിങ്ങളെ കാണാൻ ഭഗവാൻ വരും. നമ്മള് ഭഗവാനെ കാണണം എന്ന് പറഞ്ഞിട്ട് പരിശ്രമിച്ചു കൊണ്ടേയിരിക്കണ്ട. എന്താ വേണ്ടു? അപ്പൊ ഭഗവാന്റെ ഭക്തിയുത സേവനങ്ങൾ ചെയ്യുമ്പോൾ അല്ലെ, ഭഗവാന്റെ ശ്രവണം, കീർത്തനം, സ്മരണം, പാദസേവനം, ഭഗവാന്റെ നാമം ജപിക്കുക, ഭഗവാന്റെ കൃത്യങ്ങൾ വായിക്കുക, ഭഗവാന്റെ മറ്റുള്ള സേവനങ്ങളൊക്കെ ചെയ്യും, ഭക്തിയുത സേവനങ്ങളൊക്കെ ഇതൊക്കെ ചെയ്യുകയാണെങ്കിൽ ഭഗവാൻ നിങ്ങളെ കാണാനായിട്ട് വരും. ആരാണ് ഇങ്ങനെ ഇത്രയും വിശ്വാസത്തോടും ഭക്തിയോടും കൂടിയിട്ട് സേവനങ്ങൾ ചെയ്യും? അതുകൊണ്ട് അങ്ങനെ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഭഗവത് കാരുണ്യം വേഗത്തിൽ ലഭിക്കും. ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദ് മഹാരാജ് ഭഗവാന്റെ നിത്യതയിലുള്ള മനുഷ്യരി ഭഗവാൻ അദ്ദേഹത്തോട് സംസാരിക്കുമായിരുന്നു. ഇതൊക്കെ ഒളിഞ്ഞു നിന്നിട്ട് അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരെ കേൾക്കുമ്പോൾ അതുപോലും ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ശിഷ്യനതാ തൂണിന്റെ പുറകിൽ ഇരുന്നിട്ട് നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ കേൾക്കുന്നു എന്ന് പറയും. സിദ്ധാന്ത സരസ്വതി തിരിഞ്ഞു നോക്കിയപ്പോൾ അവിടെ നിന്നും ശിഷ്യനോട് പോവുകയില്ല. ശ്രീപ്രഭുപാദരി ഇസ്കോണിലെ ക്ഷേത്രങ്ങളിലൊക്കെ പോയി അവിടെ ഭഗവാനോട് സംസാരിക്കുമായിരുന്നു. നിങ്ങൾക്ക് നിവേദ്യങ്ങളൊക്കെ രാധാകൃഷ്ണമൂർത്തിക്ക് നിവേദ്യങ്ങളൊക്കെ കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടോ? ആരതിയൊക്കെ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ടോ? എല്ലാ സേവനങ്ങളും കൃത്യമായിട്ട് ലഭിക്കുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ ആ മൂർത്തിയോട് ചോദിക്കുന്നത്. മൂർത്തി അതിനൊക്കെ മറുപടി പറയുമായിരുന്നു. അതുപോലെ പ്രഭുപാദർക്ക് ഓരോ മൂർത്തിയെ കണ്ടാലും അവിടെ നടക്കുന്ന സേവനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കുമായിരുന്നു. അവിടെ നല്ല രീതിയിൽ ഭക്തി സേവനം നടക്കുന്നതോ അല്ല മോശപ്പെട്ട രീതിയാണോ എന്നുള്ളതൊക്കെ ആ മൂർത്തിയെ നോക്കിക്കൊണ്ട്, ആ ഭഗവാനെ നോക്കിക്കൊണ്ട് അദ്ദേഹത്തിന് പറയാൻ സാധിക്കും, മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാർക്ക് ഭഗവാനെ വ്യക്തമായിട്ട് അറിയാം, ഭഗവാന്റെ മനോഹരമായിട്ടുള്ള രൂപത്തെ കുറിച്ചിട്ടും എല്ലാ ലീലകളെ കുറിച്ചിട്ടും. അപ്പൊ അവർക്ക് ആധികാരികമായിട്ട് ഭഗവാനെ കുറിച്ച് പറഞ്ഞു തരാനായിട്ട് സാധിക്കും. ചില സമയങ്ങളിൽ ഞങ്ങളുടെ വിദ്യാർത്ഥികളെ ഭഗവാന്റെ ശാരീരിക പ്രത്യേകതകൾ വിവരിച്ച് കേൾക്കുകയും അവർ അദ്ദേഹത്തിന്റെ ചിത്രങ്ങൾ രചിക്കുകയും ചെയ്യാറ്. വരയ്ക്കുന്ന ചിത്രങ്ങൾ സാങ്കല്പികങ്ങളല്ല, നാരദമുനിക്കുള്ള ആത്മീയ ഒരു ഭഗവാനെ നേരിൽ ദർശിക്കും വിവരണങ്ങൾ നൽകുകയും ചെയ്തുപോലെ ഗുരുശിഷ്യ പാരമ്പര്യം പ്രകാരമാണ് ഭഗവാന്റെ വർണ്ണനകൾ നൽകുന്നത്. അതുകൊണ്ട് അത്തരം വർണ്ണനകൾ അംഗീകരിക്കപ്പെടുന്നു. ആ വിവരണങ്ങൾ ചിത്രങ്ങളാക്കപ്പെട്ട ഭാവനാ ചിത്രങ്ങളായിരിക്കും. ഭഗവാന്റെ മനോഹരമായിട്ടുള്ള ചിത്രങ്ങൾ കാണാം അല്ലെ, പ്രത്യേകിച്ച് മിസ്കോണിലെ ചിത്രങ്ങളൊക്കെ. അത് കുറെ സമയം നോക്കിയിരുന്നാൽ ഭഗവാൻ തന്നെ അവിടെ ഭഗവാനെ തന്നെ നേരിൽ ദർശിക്കുക. അങ്ങനെയാണ് ഓരോരോ ചിത്രങ്ങളും. വൃന്ദാവനത്തിലൊക്കെ കൃഷ്ണ ബലറാമിലൊക്കെയുള്ള പല ചിത്രങ്ങളും കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. ഇതില് കുറെ സമയം നോക്കിയിരിക്കുമ്പോൾ അത് ചിത്രങ്ങളല്ല, സാക്ഷാൽ ഭഗവാൻ തന്നെയാണെന്ന് മനസ്സിലാക്കി.
അങ്ങനെ അത്രയും മനോഹരമായിട്ട് വരച്ചിരുന്നുണ്ട്. ആ ഭക്തന്മാരുടെ ഹൃദയത്തിലുള്ള ഭഗവാന്റെ മനോഹരമായിട്ടുള്ള രൂപം, അവരുടെ മനസ്സിലുള്ള മനോഹരമായിട്ടുള്ള രൂപമാണ് ആ പെയിന്റിങ്ങിലൂടെ വരുന്നത്. ധാരാളം സെറീസ്കോണിന്റെ പിക്ചറുകൾ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ സാധിക്കും. ഇതൊക്കെ മനോഹരമായിട്ടുള്ള അതിന്റെ ഒരു ബുക്സ് തന്നെ ഉണ്ട്. കൃഷ്ണ ആർട്ട് എന്ന് പറയുന്നത് മനോഹരമായിട്ടുള്ള ചിത്രങ്ങൾ നോക്കിയാലേ അതിലൊക്കെ കാണാം ഓരോ ലീലകളും മനോഹരമായിട്ടുള്ള ചിത്രങ്ങൾ വേറെ എവിടെ നോക്കിയാലും കാണാൻ സാധിക്കില്ല. അതൊക്കെ അത്രയും മനോഹരമായിട്ടുള്ള ഭഗവാന്റെ ഓരോ ലീലകളുടെയും കാണാൻ സാധിക്കും. ആ ഭഗവാന്റെ ആ മുഖവും സൗന്ദര്യവും എല്ലാം അതേപടി ഇതൊക്കെ ശീലപ്രഭുപാദരുടെ ശിഷ്യന്മാർ അവരൊക്കെ വരച്ചിട്ടുള്ളതാണ്. ശീലപ്രഭുപാദർ പറഞ്ഞെടുത്ത പ്രകാരം, അദ്ദേഹത്തിന്റെ മറ്റുള്ള ശിഷ്യന്മാരൊക്കെ പറഞ്ഞെടുത്ത പ്രകാരം വരച്ചിട്ടുള്ളതാണ്. പറയുന്നു ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാർക്ക് ഭഗവാനെ കുറിച്ച് പൂർണ്ണമായിട്ടും അറിയാം. അവര് പറഞ്ഞിട്ട് ചെയ്യുന്ന ആ ചിത്രങ്ങളൊക്കെ അതൊക്കെ സാങ്കല്പികളൊക്കെ അല്ല, ഭാവനാ ചിത്രങ്ങളല്ല, അതൊക്കെ ശരിക്കും ഭഗവാൻ തന്നെയാണ്. ഭഗവാനെ പലതരത്തിലും നമുക്ക് ആരാധിക്കാം, വിഗ്രഹത്തിന്റെ രൂപത്തിൽ, അതുപോലെ തന്നെ ഫോട്ടോ ആയിട്ടും അല്ലെ, ഫോട്ടോവും വിഗ്രഹവും എല്ലാം ഭഗവാൻ തന്നെയാണ്. മൂർത്തിയായിട്ട് ആരാധിക്കുന്നതും അതുപോലെ തന്നെ ഫോട്ടോ ആയിട്ട് ഉള്ളതും ഒക്കെ അല്ലെ. വൃന്ദാവനത്തിൽ തന്നെ ഒരു ക്ഷേത്രത്തിൽ ഭഗവാന്റെ മൂർത്തി എല്ലാവരും അവിടെ ഒരു ഭക്തൻ വരച്ചിട്ടുള്ള ഒരു ചിത്രമാണ്. അതിനാണ് ആരതി പൂജകളൊക്കെ ചെയ്തത്. വൃന്ദാവനത്തിൽ ബർസാനേലി മാൻ പേര് ഞാൻ പറഞ്ഞത്, അത് ഒരു ഭഗവാനും രാധാറാണിയും ഒരു മയിലിന്റെ രൂപം ധരിച്ചുകൊണ്ട് നൃത്തം ചെയ്യുകയുണ്ടായി. ആ ലീലയെ അനുസ്മരിപ്പിക്കുന്നതിനായിട്ട് അത് പിന്നീട് ഭക്തൻ ഒരു ചിത്രം പകർത്തുകയും ആ ഒരു ചിത്രം അതിനെ ആരാധിക്കുകയും ചെയ്യുകയുണ്ടായിരുന്നു. ഭഗവാനും രാധാറാണിയും മയിലിനെ പോലെ നൃത്തം ചെയ്യുകയുണ്ടായിരുന്നു. ആദ്യം ഭഗവാൻ മയിലിന്റെ നൃത്തങ്ങളൊക്കെ രാധാറാണിക്ക് ഇഷ്ടമാണ്. അപ്പോൾ ഭഗവാൻ മയിലിന്റെ രൂപം ധരിച്ചുകൊണ്ട് അവിടെ നൃത്തം ചെയ്യുകയുണ്ടായെന്ന് പറഞ്ഞു. മയിലുകളുടെ കൂട്ടത്തിൽ തന്നെ ഭഗവാൻ ഇത് കണ്ടപ്പോൾ രാധാറാണി ഇതുപോലെ മയിലുകൾ നൃത്തം ചെയ്യുന്ന പോലെ ചെയ്യുകയുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു മാൻലീല എന്ന് പറയുന്നു. മാൻലീല, ആ ലീലയെ കുറിച്ചിട്ട് ഒരു പെയിന്റിംഗ് ഉണ്ട്. അതിനെയാണ് ആ ക്ഷേത്രത്തില് ആരാധിക്കുന്നത്. അപ്പോ ഭഗവാന്റെ ചിത്രമായാലും അതും അതീന്ദ്രിയമായിട്ടുള്ള തന്നെയാണ്. ഭഗവാന്റെ അതീന്ദ്രിയമായിട്ടുള്ള രൂപം തന്നെയാണ്. അതൊരു ഭാവനാ ചിത്രമല്ല, ഒരു സങ്കല്പമല്ല എന്ന്, സാങ്കല്പികമായിട്ടുള്ളതല്ല എന്ന് പറയുന്നത്. ശ്രീമദ് ഭാഗവതം ബാക്കി ഭാഗങ്ങൾ നോക്കാം. പരിധാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവന്റെ നാളെയാണ് ഏകാദശി, ഒന്നുകൂടി ഓർമ്മിക്കുന്നു. ഓക്കെ, മറ്റന്നാള് ഏകാദശി ബ്രേക്ക് ചെയ്യുന്ന സമയം എല്ലാവരും ശ്രദ്ധിക്കുക. സാധാരണ പോലെ സൂര്യോദയം കഴിഞ്ഞ പാടുമില്ല, 10:30 മണിവരെ കാത്തു നിൽക്കണം. ഓക്കെ, നമ്മൾ ഏകാദശി എടുത്തതിന്റെ ഫലം ഇല്ലാതാക്കി. ഉൽപ്പന്ന ഏകാദശി നാളെ ചൊവ്വാഴ്ച 26-ന്, 27-ാം തീയതി 10:29 ശേഷമാണ് ബ്രേക്കിംഗ് ടൈം. 10:30 മണി മുതലേ ബ്രേക്കിംഗ് ടൈം. അപ്പൊ അതിന്റെ മുന്നേ ബ്രേക്ക് ചെയ്ത് പോകരുത്, ശ്രദ്ധിക്കുക. കൽപ്പതരൂപശ കൃപാസംഭ്യവശ പരിധാന ഭാവന എന്തെങ്കിലും സംശയങ്ങളുണ്ട് കയ്യർത്ഥം ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് ക്ലാസ് വിളിച്ചെടുക്കാം.